കേരളത്തിൽ ഇന്നു മുതൽ വരുന്ന വ്യാഴാഴ്ച വരെ ഒറ്റപ്പെട്ട ഇടങ്ങളിൽ ശക്തമായ മഴയ്ക്ക് സാധ്യതയുണ്ടെന്ന് കാലാവസ്ഥാ കേന്ദ്രം അറിയിച്ചു. ഏപ്രിൽ 28 വരെ കേരളത്തിൽ ഇടിമിന്നലോടുകൂടിയ മഴയ്ക്ക് സാധ്യതയുള്ളതിനാൽ പൊതുജനങ്ങൾ ജാഗ്രത പാലിക്കണമെന്ന് കാലാവസ്ഥാ കേന്ദ്രം അറിയിച്ചു. ഇടിമിന്നലിന്റെ ആദ്യ ലക്ഷണം കണ്ടുകഴിഞ്ഞാൽ ഉടൻ തന്നെ സുരക്ഷിതമായ കെട്ടിടത്തിനുള്ളിലേക്ക് മാറണമെന്നും ഇടിമിന്നലുള്ള സമയത്ത് ടെറസിന്റെ മുകളിൽ നിൽക്കരുതെന്നും ജലാശയങ്ങളിൽ ഇറങ്ങരുതെന്നും അറിയിച്ചു. യുഎസിൽ കാട്ടുതീ അതിവേഗം വ്യാപിക്കുന്നു. മണിക്കൂറിൽ 121 കിലോമീറ്റർ വേഗതയിൽ വീശിയടിച്ച കാറ്റിലാണ് കാട്ടുതീ അതിവേഗം വ്യാപിക്കുന്നത്. 200ഓളം കെട്ടിടങ്ങൾ ഇതുവരെ അഗ്നിക്കിരയായി. ന്യൂ മെക്സിക്കോയിലാണ് കാട്ടുതീ രൂക്ഷമായിരിക്കുന്നത്. കാട്ടുതീ വ്യാപിക്കുന്നതിനാൽ പല പ്രദേശങ്ങളിലും അടിയന്തരാവസ്ഥ പ്രഖ്യാപിച്ചു. ന്യൂ മെക്സിക്കോയ്ക്ക് പുറമെ അരിസോണ, നെബ്രാസ്ക എന്നിവിടങ്ങളിലും കാട്ടുതീ വ്യാപിക്കുകയാണ്. 3 സംസ്ഥാനങ്ങളിലായി 1,50,000 ഏക്കറിലധികം സ്ഥലങ്ങൾ കാട്ടുതീ നശിച്ചു. 5000-ത്തിലധികം വീടുകളിൽ നിന്ന് ജനങ്ങളെ ഒഴിപ്പിച്ചു. യുഎസിന്റെ തെക്ക് പടിഞ്ഞാറ് മേഖലയിൽ കാട്ടുതീ വ്യാപിക്കുകയാണ്. കഴിഞ്ഞയാഴ്ച യുഎസിലെ കാലിഫോർണിയ, കൊളറാഡോ, ടെക്സാസ് എന്നിവിടങ്ങളിലും കാട്ടുതീ വ്യാപിച്ചിരുന്നു.